ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 115 സങ്കീർത്തനത്തിൻ്റെ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാകുന്നു, മനുഷ്യരുടെ കൈവേല തന്നെ, അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല, അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, കാലുണ്ടെങ്കിലും നടക്കുന്നില്ല, തൊണ്ട കൊണ്ട് സംസാരിക്കുന്നതുമില്ല, അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെയാകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. ഇവിടെ വിഗ്രഹാരാധനയായി മാറുന്നു എന്നുള്ള ആ ഒരു ചിന്തയിൽ മറയുമ്പോൾ എന്താണ് വിഗ്രഹങ്ങൾ? ഏതെങ്കിലും ദേവാലയങ്ങളിലോ അമ്പലങ്ങളിലോ അങ്ങനെയുള്ള ഒരു ദൈവസാന്നിധ്യം അനുഭവിക്കാൻ വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിൽ കൊണ്ടുനടക്കുന്ന ചില വിഗ്രഹങ്ങളുണ്ട്. മനസ്സിൽ കൊണ്ടുനടക്കുന്ന വിഗ്രഹം എന്ന് ഞാൻ പറയുന്നത് അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെയാകും. കാരണം നമ്മൾ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും വരുത്താനായിട്ട് സാധിക്കുന്നില്ല. അത് പൊതുപ്രയോജനത്തിന് ഉപയോഗമാണ് ആകുന്നില്ല. അതുകൊണ്ട് ആ ലോകത്തിലേതിനേക്കാൾ ദൈവത്തെക്കാളെല്ലാം ഏതിനെ സ്നേഹിക്കുന്നു അത് വിഗ്രഹാരാധനയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് ദൈവത്തെക്കാൾ മറ്റേതെങ്കിലും ഒരു കാര്യമാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതെന്ന് ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കാൾ മറ്റ് സാന്നിധ്യമാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലുമാണ്, അത് വാഹനങ്ങളാകാം, വീടുകളാകാം, ഭൗതിക വസ്തുക്കളാകുന്ന പല കാര്യങ്ങളാകാം, അത് ചെറുതും വലുതുമായിട്ടുള്ള നിലവാരത്തിലുള്ള വിഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ പ്രൊഫഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനം അല്ലെങ്കിൽ ഒരു മാനം, അതിനെയൊക്കെ വിഗ്രഹീകരിച്ചാൽ അതിലൂടെ ഒന്നും നടക്കുകയില്ല, ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അത് അതിനായി മാറുന്നത് അവരെ പോലെ തന്നെയാണ്, അർത്ഥമില്ലാത്തതാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചലനാത്മകരായി മറ്റുള്ളവരെ കേൾക്കുവാനും മറ്റുള്ളവരെ അറിയുവാനും മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും എന്നെ നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുക. അപ്പോൾ ആ ഉളിയുടെ ഭാഗത്ത് നമ്മൾ അനങ്ങാപ്പാറ പോലെ ഇരിക്കുന്നത് വെറും ഒരു വിഗ്രഹമാണ്, ഒരു പ്രയോജനവുമില്ലാതെ നമ്മളായിട്ട് തന്നെ ജീവിക്കുന്നത്. അത് ഭൂമിക്കും മറ്റുള്ളവർക്കും ഭാരമായി വരരുത്. അതുകൊണ്ട് നമ്മൾ വെറും വിഗ്രഹമായി മാറരുത്. ആ വിഗ്രഹമായി നമ്മളൊരു വിഗ്രഹമായി തീരുന്നെങ്കിൽ അത് നമ്മളെ മറ്റുള്ളവർക്കൊരു വിഗ്രഹമാകുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം കേട്ടിരിക്കുന്ന പ്രിയമുള്ളവരോട് ഓർപ്പിക്കുന്നത് ഞാനും നിങ്ങളും ഒരു വിഗ്രഹമായി മാറരുത്. അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെ ആവുന്നുവെന്ന് ഇവിടെ സംഗീതക്കാരൻ പറയുമ്പോൾ എത്രമാത്രം ഒരാൾ അതിന് താല്പര്യം കാണിക്കുന്നു അങ്ങനെ ആയിപ്പോകുന്നു. ദൈവസന്നിധിയിൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്യുവാൻ നമ്മൾ കർമ്മോത്സുഹരായി 24/7 മറ്റുള്ളവർക്ക് പ്രയോജനം വരുന്നവരായി ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി പ്രവർത്തിക്കുവാൻ ദൈവം എന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, COVID-19 പശ്ചാത്തലത്തിൽ ലോകമെമ്പാടുമുള്ള എല്ലാ ദൈവ വിശ്വാസ സമൂഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പലപ്പോഴും വിഗ്രഹങ്ങളായി മാറാറുണ്ട്, ഞങ്ങളെക്കൊണ്ട് പ്രയോജനമില്ലാത്തവരായി തീരുന്നുവെങ്കിൽ ഞങ്ങൾ വെറും വിഗ്രഹങ്ങളാണല്ലോ. കർത്താവേ, വിഗ്രഹാരാധന ദൈവം വെറുക്കുന്നതാണല്ലോ. ദൈവം വെറുക്കുന്നതായ അനുഭവത്തിൽ നിൽക്കാതെ ഞങ്ങളെ ലാവുകളും പ്രയോജനമുള്ളവരായി തീരുവാൻ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ. കർത്താവേ, കരുണയുണ്ടായി COVID-19 ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MPമാർ, MLAമാർ, WHO, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ,
മരുന്ന് മരുന്ന് കമ്പനിക്കാർ മരുന്ന് കച്ചവടക്കാർ മരുന്ന് വിതരണക്കാർ ലഭിക്കുന്നവർ കൊടുക്കുന്നവർ വാക്സിൻ നിർമ്മാതാക്കൾ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ ലോകമെമ്പാടും ഓർത്തനയിൽ കഴിയുന്നവരുണ്ട് സംഘർഷങ്ങൾ കഴിയുന്നവരുണ്ട് അതേസമയത്ത് തന്നെ വെറും വിഗ്രഹങ്ങളായി മറ്റ് യാതൊരു പ്രയോജനവുമില്ലാതെ ജീവിക്കുന്നവരുമുണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് പ്രയോജനമുള്ളവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഓരോ ദിവസവും ഞങ്ങളെല്ലാ പ്രവർത്തനം കൊണ്ടും മറ്റുള്ളവർക്ക് അനുഗ്രഹവും അത്ഭുതമായി തീരുവാൻ സഹായിക്കണേ വീഡിയോ കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ അവരുടെ ഭവനങ്ങളിൽ അവരൊരു അനുഗ്രഹമായിരിക്കണം അവരെ ഏൽപ്പിച്ചിരിക്കുന്ന സ്ഥാനത്ത് അവരൊരു അനുഗ്രഹമായിരിക്കണം അവരെ ഏൽപ്പിച്ചിരിക്കുന്ന തൊഴിലുകളിൽ അവർ അനുഗ്രഹമായിരിക്കണം അവരുടെ തടസ്സമായി നിൽക്കുന്നതിൻ്റെ മക്കളുടെ രോഗങ്ങൾ ദുഃഖങ്ങൾ ക്ലേശങ്ങൾ ഭാരങ്ങൾ സങ്കടങ്ങൾ വേദനകൾ പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സമ്പൂർണ്ണ സൗഖ്യം കൊടുത്ത് അത്ഭുതകരമായി വിടുതൽ കൊടുക്കണം പ്രാർത്ഥന ചെയ്യാൻ സ്തോത്രം യേശു മൂലം തന്നെ ആമേൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ